السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله الفائزين بالله. മുഹിദ്ദീൻ ജമാ മസ്ജിദ് മേലങ്കടി ഉള്ളാല, അതുപോലെ മിനിസ്റ്റർ ഇസ്ലാമിക് അസോസിയേഷൻ മേലങ്കടി ಇದರ ಜಂಟಿ ಆಶ್ರಯത്തിൽ ನಡೆದುಕೊಂಡು ಬಂದದಾಯೋ മുഹിദ്ദീൻ റാത്തീബ് 93ാമത്തെ വർഷത്തെ ലാസ്റ്റത്തെ നാളെത്തിക്കുന്നുണ്ട്. സാധാരണ വർഷത്തില് ഇവിടെ എപ്പം ആയിട്ട് പണ്ടേ റാത്തീബ് കാര്യക്രമത്തില് 10 നാളത്തെ വാളും ಅದರ ಮಧ್ಯത്തിൽ ഒരു നാൾ ദിക്ർ മജ്ലിസും എല്ലാം, അതുപോലെ ഞായറാഴ്ച 2 മജ്ലിസിനോറും ಬಾಕಿ 4 ವಾಲು ಐತಿ. ಲಾಸ್ಟ್ ಅಂದೆ ಸಮಾರೋಪ ಸಮಾರಂಭ ಕಾರ್ಯಕ್ರಮ 3 ಸಾತಿಗೆ ರಾತ್ರಿ ಕಾರ್ಯಕ್ರಮ ಸ್ಟಾರ್ಟ್ ಆಗೋದು 4 ದಿನ ಐತಿಕ್ರಿ. ಮಾಷಾ ಅಲ್ಲಾ ಮಲೆ ಒಂದು ಬರ್ಕತ್ ಐತಿಕ್ರಿ. ಮಲೆ ನಂಗೆ 14 ಮಲೆ ತನ್ನರು ಈ ವಾಲ್ ബാക്കി മാഷാ അല്ലാ ഞങ്ങൾ ഈ കാര്യക്രമം ഭാരി ചന്തത്തിലായി ഉസ്താദ്മാർ ആറും മിസ്സാക്കാമാർ അവിടെ മല ചെടിയിൽ ഇന്നും കൂടെ ആ ടൈമിലായ അനുസരിച്ച് വന്നിട്ട് ഞങ്ങളുടെ ദീനിയായ ദാവ ഞങ്ങൾ തന്നറ മാഷാ അല്ലാ. വന്ന ഉസ്താദ്മാർക്ക് എല്ലാവർക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ഇനിയും അത് ദീനിലെ ചൊത്തു കൊടുക്കും അല്ലാഹു തആല നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കട്ടെ. അതിനൊട്ടിಗೆ ഞങ്ങളെ റായത്തങ്ങളൊട്ട പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളോട് ചൊല്ലൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത്തരമേ ഞങ്ങളെ റായ ഇന്നും ഞങ്ങൾ ഇൽമുറ വിട്ടത് ഭാരി ദൂരമുള്ള ദീനിന്റെ വിഷയത്തിൽ ഭാരി ദൂരമുള്ള ഇന്നെല്ലാ ഉസ്താദ്മാർ വാളു ചെന്ന പോലെ ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾ പഠിക്കുന്നത് വേണമായ എത്ര ഉള്ളൂ. ഞങ്ങൾ പഠിച്ചിട്ടില്ല. പഠിക്കത്തക്കಂತೆ ವ್ಯವಸ್ಥೆ ಕಿಟ್ಟ ಮುತ್ತಗೂ ಬೆಲ್ಲಾಸರಂಡು ಕೂಡ ಉಸ್ತಾದ್ ಅವರು 10 ನಿಮಿಷ ವಾಲು ಚೆಲ್ಲುವ ನಾಳು ಕೊಂಡು ಕಾದು കൊടുക്കുക ನಂಗೆ ನಿಸ್ಕಾರ್ತಿ ಸಲಾಂ ಬೀಟಿ ಬಿರ್ತಿಗೆ ನಂಗೆ ಪರ್ತು ಬಂದೇವಡೆಗೆ ಫೋನ್ ಅರ್ಜೆಂಟ್ ಪಣಿಗೆ പോയെങ്കാവൂ കൂടെ ಬಂದು ജഗല്ലതിൻ്റെ വെറുതേക്ക് ബാനും ചൊല്ലും. ഇതെല്ലാം വായിക്ക് വേമത്തെ തമാശ കളിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും അവിടെ ഉസ്താദ് വാൽ ചെന്നുകൊണ്ടുണ്ട്. ഒരു 10 നിമിഷത്തിൽ ഏഞ്ചി നിന്നത് ഇന്ദിര ചൊല്ലാറ് ഇന്ദിര എന്ത് ചൊന്നേ ഞങ്ങൾ ഇതിൽ ആറ് ചൊല്ലുണ്ട്. ആറ് മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങൾ എത്ര പഠിച്ചിട്ടില്ല ചൊല്ലത്. നാളെ മുന്നോട്ട് ഞങ്ങളെ ഖത്തീബ് ഉസ്താദെ ഒന്ന് ചെന്നത് നിങ്ങൾ എല്ലാവർക്കും കാത് കൊടുത്തിക്കുക. ഞങ്ങൾക്ക് ആർക്കും ഹിന്ദുത്വം പിടിയില്ല. ഞങ്ങളെ ഖബറിന്റെ മീസാൻ ഞങ്ങൾ ബേക്കിലെ മീസാൻ ഞങ്ങൾ പിരിസത്തിലെ ഞങ്ങളെ അബ്ബുമ്മരെ പേരെഴുതുക. ಅದಕ್ಕೆ ഇന്നെ നിധന ഇന്നെ ജനന ചൊല്ലുണ്ട്. ആർക്കും പിടിയില്ല. അത് ഇടൽ തീര അത് കറാത്ത് ചൊല്ലും. എവിടെ തോൽച്ചൊന്ന് നീല ഈ മുഖം നോക്കി അത് സ്പീച്ച് ആക്കരുത്. നക്കുവരെ പിടിയില്ല. ഞങ്ങളുടെ ഖബറിന്റെ മേൽ ഞങ്ങൾ അപ്പുമ്മയുടെ മേൽ പിരിസത്തിൽ ഒരു പേരെല്ലാം ഇട്ടത് ബി ഫാത്തിമ നല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ മോലെ പേര് അല്ലേ മറിയം നഫീസത്ത് എല്ലാം എങ്ങനത്തെ ഇന്ദമാ ഒരു പേരിട്ടത്. ഞങ്ങൾ അവിടെ ഒരു കല്ല് റെഡിയാക്കുക മാർബല്ല പിന്നൊന്നുള്ള അത് തീരാഞ്ഞൊന്ന് ഇസ്ലാം ഞങ്ങൾക്ക് പണ്ടേ പഠിപ്പായിട്ട് ഞങ്ങൾക്ക് ആർക്കും പിടിയില്ല. ഞങ്ങൾക്ക് പിടിക്കുകയാണ്. ഞങ്ങൾ എവിടെ അതിൻ്റെ വാല് വെച്ച് കാത് കൊടുത്തേക്കല്ല. എവിടുത്തെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുക്ക നോക്കിയിട്ട് ഒരു കറായത്തിട്ട് 10 പേട്ട നിസ്കരിക്കാൻ വന്നോട് 10 പേട്ട ആ പേര് നോക്കിയിട്ട് 10 പേട്ട ആ കറായത്തത് ആ ദോഷാർക്ക് ഇതിലെ ഞങ്ങൾ ആരായും പഠിച്ചിട്ടാണ്. ഞങ്ങൾ 4 ഫസ്റ്റ് നണ്ടുമ്മ മരിച്ചത് ഒരു കല്ല് റെഡിയാക്കല വേഗം എന്തെങ്കിലും കൊന്നുണ്ടാ. ನಾನು ಇನ್ನೊರು 2 ವರ್ಷ ಕಲಿದಾಯ್ಬಿನ ಆ ಖಬರ್ ಬಂದು ನೋಕ್ರೆ ನಕ್ಕೆ ಪಿಡಿಯಾವುಂಟಾಯಿರ ಖಬರ್ ಗುರ್ತಾವುಂಟಾಯಿರ ಬೇರೆ ಉಮ್ಮರ ಮೇಲೆ ಪಿರ್ಸಟ್ಲು ಕಲ್ಲು ರೆಡಿ ಹಾಕರಲ್ಲ ಮಾರ್ಬಲವನು ಅವ್ನು ರೆಡಿ ಹಾಕಿದ್ರೆ ಚೊಂದಂటే ನಾನು ಎಪ್ಪಾಯಿ ಓರ್ಕ ಇಂದಾಯ ನಕ್ಕೋರ್ ಮುಷ್ಕಿಲ್ ಬಂದಂటే ಹಿಂಗೆ ನನ್ನ ತಡಿಗೆ ಇಂದಾಯ ನಕ್ಕೋರ್ ಮುಷ್ಕಿಲ್ ಬಂದಂటే ಹಿಂಗೆ ಅಲ್ಲ ಅವರು ಓರ್ಮಾವ್ರೆ പിന്നെ അബ്ബുമര ഓർമാവരെ അബ്ബുമരവിടെ പോയി ചൊന്ന കേട്ടതില്ല എനിക്ക് പൊറക്ക പറഞ്ഞത് പറയാ ചൊന്ന ഖബറോട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഖബർ ഗുർത്തില്ലാണ്ടായിരുന്ന ചൊന്തൈത്തിക്കറേ ഞങ്ങൾ ഈ മീസാൻ കല്ലർ പെപ്പാട്ട് ഇല്ലേണ്ടാ ಹಿಂಗೆ ഖബർ ഒരു ചെറിയ കണ്ട ചിത്രകല്ല് വെച്ച് ഞങ്ങൾ ഉമ്മര ഉമ്മാബര ഖബർ ഇനി എത്ര വർഷം കഴിയട്ടെ ഞങ്ങൾക്ക് അത് മറക്കുക സാധ്യത. ഞങ്ങൾക്ക് മറന്നത് ഞങ്ങൾക്ക് അതിൽ ദൂരായിക്കൊക്കെ സാധ്യത. അപ്പൊ ഞാൻ ഇന്ന് ഇതെല്ലാം ചൊല്ലുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് പിടിയില്ലാത്ത ഞങ്ങൾ പഠിക്കാത്ത കാരണം എത്തിക്കുന്നത്. അപ്പൊ ഞാൻ ഇത്തരം ഒരു സ്പീച്ചാ കൂടെ വാല് ചൊല്ലുന്നതും അല്ല. നിങ്ങൾക്ക് ഞാൻ ഒരു നല്ലവനായിട്ട് നിങ്ങൾക്ക് വാല് ചൊല്ലുന്നതും അല്ല. ഞാൻ ചൊല്ലേ ഞങ്ങളെ മൊഹല്ലത്തിൽ 750-800 അക്കൗണ്ട്. ഈ 800 ഔത്തുലോ ഞങ്ങളുടെ കൂടെ വാള് 10 നാൾ ഇന്ത്യക്ക് ഞങ്ങൾ വെച്ചിരെ ചൊന്നുണ്ടെങ്കിൽ ഈ വാള് നാളെ പരമ്പര തപ്പുക തീരാ ചൊന്തൈത്തേക്ക് മുഹീദ്ദീൻ റാത്തീബ് ചൊല്ലിന്റെ 93ാമത്തെ വർഷ ചൊല്ലമത്തുകോ
ഞങ്ങളെ ബഹുമാനപ്പെട്ട നിസാം ഉസ്താദ് ചൊല്ലു 93 ವರ್ಷಮ ರಾತ್ರಿಬ್ರ ಕಾರ್ಯಕ್ರಮ ಆಯುಂಟುಲ್ಲಮ ಅಯ್ಯಲೋರು ಹದೀಸ್ ಅವರೇ ಅಯ್ಯಲ್ ಒಂದೋರು ഞങ്ങളോട്ട് റിക്വസ്റ്റ് ആക്കിയത് ഒരു വസിയത്ത് ആക്കിയിട്ട് ബൈത്തേ നന്റെ നിങ്ങൾ എപ്പം വാലി പിലിച്ചില്ലുണ്ടായെങ്കും ആ 100ാമത്തെ ഒരു വർഷത്തിൽ നന്റെ ഒരു എന്താക്കിയത് നന്റെ ഒരു നാൾക്കായി നിങ്ങൾ നന്റെ വിളിക്കൊറിഞ്ഞാൽ വസിയത്താക്കി പോയത് കാരണം എന്ത് ചെന്നുണ്ടെങ്കിൽ ഒരു ರಾತ್ರಿಬ್കാരെ ಮಾತ್ರ 93 ವರ್ಷಲ್ಲ ಅವರೇ ಚೊಲ್ಮೆ ಅಂಗಮೇ ಕಂಡಿದ್ದ ಹದೀಸ್ ಐರಾರು ಎವಡು ಆ ಇಂಡೆಗಿನ 5 ವರ್ಷ 6 ವರ್ಷ പിന്നെ ಸುಲೋ ಐತೆಲ್ಲ ಬಂದಾನೆ ಇದು ಕಂಟಿನ್ಯೂ ಇದು 93 ವರ್ಷ ಬಂಡೆ ಚೊಲ್ಮದ ಐಲೆ ಹದೀಸ್ അപ്പൊ അങ്ങനത്തെ ഒരു കാര്യക്രമത്തെ ഞങ്ങൾ ഒരു 14 വാല് ബൈക്കപ്പത്തേക്ക് ഞങ്ങൾ വേറെ ഞങ്ങൾക്ക് പർത്തരങ്ങാർ ബണ്ട 700 ഉത്തര കാലംസ 200 ആള് വന്നിട്ടെങ്കിൽ ഞങ്ങളെ ഈ മെഹഫിൽ ഈ മെഹഫിൽ ನಾನು ಹಿಂದಕ್ಕೆ ಚೊಲ್ಲೆ ಬಂಡ ವರ್ಷದ ಆಯುಸ್ ನಕ್ಕ ಸಮೇತ ಗ್ಯಾರಂಟಿ ಇಲ್ಲ ನಂಡದು ಇದು ನಾನು ಹಕ್ಕು ಚೊಲ್ರೆ ಪ್ರತ್ಯೇಕಮೈದು ನಕ್ಕೆಲ್ಲರೂ ಎಂದು ನಾನು ಪಲ್ಕ ಬಂದ ನಿಂಗಳ ಮನಸ್ಸಿಗೆ ಎಂದು ಬೇಜಾರ ನಕ್ಕೆ ಎಲ್ಲರೂ ಮಾಫಾಕೋರು ಅದು ನೇರು ಚೊಲ್ರೆ ನಕ್ಕೆ ಬಂಡ ವರ್ಷದ ವಾಲು ಕಾಂಡ ஒரு ಧೈರ್ಯ ನನ್ನ ತಡಿಲಿಲ್ಲ ಅಪ್ಪ അതുകൊണ്ട് ನಾನು ಚೊಲ್ರೆ ಬಂಡ ವರ್ಷದ 6 ಅಧ್ಯಕ್ಷ ಅವರಾರು 6 ಕಮಿಟಿ ಅವರಾರು ಫಸ್ಟ್ ಗೆ ನಿಂಗೆ ಇಂದ್ರ ಹಾಕೊಂಡು ಚೊಲ್ಲೆ ನಾನು ಇಂದೆಂಗೆ ನಾನು ಇನ್ಶಾ ಅಲ್ಲಾಹ್ ದೀರ್ಘ ಆಯುಸ್ ಮಾಫಿಯತ್ ಆರೋಗ್ಯ ತರ್ಪೆ ಏನು ನಾನು ಇಲ್ಲ ಅಂತ ಇವರು 6 ಅವರೇ ಫಸ್ಟ್ ಗೆ ಮೊಹಲ್ಲೆ ತಗಲ ಬಿಡಿಸಿದ ಕೇಳ್ಕೊಡು ನಂಗೆ ರಾತ್ರಿ ಕಾರ್ಯಕ್ರಮ ಹಾಕನ ಬೇಡ ನಂಗೆ ಈ ಮೌಲೂದ್ ಕಾರ್ಯಕ್ರಮ ಹಾಕನ ಬೇಡಿ ನಂಗೆ ಕೂಡ ವಾಲು ಬೇಡ ಆರ್ಗೈದು ನಂಗೆ ಈ ಇತರ 1000 ರೂಪಾಯಿ ಚೊಲ್ರಕ್ಕೆ 4 20,000 ರೂಪಾಯಿ ಮೇಲೆ ചെലവുണ്ടൂടെ സീനി ലാസ്റ്റ് സീനിരെ വിട്ടിട്ട് 4 ലൈറ്റിംഗ് മുസ്താദിരെ കാറും പിന്നൊന്നും എല്ലാം കൂടിയിട്ടെങ്കിൽ ഒരു 4 20,000 ರೂಪಾಯಿ ചെലവുണ്ട് ഈ 20,000 ರೂಪಾಯಿ ചെലവ് ഞങ്ങൾ ഒരു 30 ഏരിയയിലെ വെച്ചിട്ട് വാല് കാത് കിടന്ന് വേസ്റ്റ് ആക്കിയാൽ എല്ലാവരും ഞങ്ങൾ അല്ലാക്ക് ജവാബ് കൊടുക്കണ്ടേ ഞങ്ങൾ കൂടെ വാല് നിച്ചങ്ങ ജവാബ് കൊടുക്കണ്ടോ അല്ല വാല് കാത് കിടക്കൊക്കെ ಬಂದಂಗ ಜವಾಬ್ ಕೊಡ್ಕೊಂಡು ಅವರೆಲ್ಲ ಪರ್ತು ತೆಚ್ಚಿರಾರು ಹಂಗೆ ಎಲ್ಲರೂ ನಾಳೆಗೆ ಜವಾಬ್ ಕೊಡ್ಕೊಂಡು ಅಪ್ಪ ನಿಂಗೆ ಕೇಳ್ಕೋರು ನಾವೊಟ್ಟೆ ಕೇಳ್ದು ಹಾಕಿಲ್ಲ ನಂಗೆ ನಿങ്ങളുടെ ಕೇಳ್ದು ಹಾಕಿದ್ದಿಲ್ಲ ஒரு வருஷமே ಬಂದಾಯಂಟೆ ಇದು ಇಪ್ಪಮೇ ಚೆಲ್ರೆ ನಂಗೆ ஒரு ತಿಂಗಳು ಹಾಕೋ ಲೇಟ್ ಆಗಿ ಎತ್ತರ ಹಾಕಿ ಟೇಸ್ಟ್ ಎಪ್ಪಲ ವಾಲ್ ಉಂಟು ಎಪ್ಪ ಸ್ಟಾರ್ಟ್ ಉಂಟು ಎಪ್ಪ ರಾತ್ರಿ പക്ഷെ ನಾ ಬೇರೆ ಈ ಇಂಟ್ರೆಸ್ಟ್ ಅಲ್ಲಿ ಇಕ್ಕಮದಿಲ್ಲ ಆಲ್ಮೋಸ್ಟ್ ಬೇಗ ಹಾಕಿದ ಹಿಂಗೆ ಹಾಲು ಬಂತು ಬೇರ್ಕೊಂಡು ನಾನು ಬೇರೆ ಇಲ್ಲಿ ಉಳ್ಳಾರ ಇಪ್ಪ ಕೊರಿ ಹಿರಿಯಂಗ ஒரு 10 ஆள் ಹಿರಿಯಂಗ ಎನಿ ಟೈಮ್ ಎಲ್ಲ ನಾಳು ಹಾಲು ಬಂದು ಕಾದು ಕೊಡ್ತುಂಟು ನನ್ನ ಪಿರ್ಸದ ಎಲ್ಲ ರಾಯತಗಳೋട് ചൊല്ലുന്നത് ഞങ്ങളെ ಮೊಹಲ್ಲത്തെ ഒരു പള്ളി ചെന്നൊരു ಮೊಹത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും പിടിവേണം ഇത് ഞങ്ങളെ പള്ളി ഇത് പുതിയ പള്ളിയുടെ 10 കമ്മിറ്റിമാർക്കുള്ള പള്ളി അല്ല ഒരു പ്രസിഡന്റ് ഒരു വൈസ് പ്രസിഡന്റ് സെക്രട്ടറിക്കുള്ള പള്ളി അല്ല ഇത് അങ്ങനെ കാലി ഞങ്ങൾ ദേഖ്ഭാൽ മാത്രം വെച്ചിട്ട് നിങ്ങൾ നോക്കോರು ಚೊಂತುಂಟು ಅದು ಹೊರತು ಅಂಕಿಂದು ಅಧಿಕಾರ ಬಿಟ್ಟು ಕೊಡ್ಕದು ಎಲ್ಲೋ ಈ ಮೊಹಲ್ಲത്ത് ಪ್ರತಿ ವರ್ಷ ಮೊಹಲ್ಲತ್ಗೆ ಅಧಿಕಾರ ಪೆಟ್ಟಾಲೈತಿ അപ്പൊ അതുകൊണ്ട് തന്നെ പള്ളിയിലാമെന്ന് നാണികളോട്ടൊന്ന് കേൾക്കട്ടെ ഇന്നലെ മുഞ്ഞാറൊരു ഉറുദി ബന്ധ അസ്വാഖ് പൈസ അയാൾ ചൊല്ലു ഞങ്ങൾ കാസർഗോഡിലെ ഒരു റായത്തിൽ ഞങ്ങളെ പള്ളിയിൽ ಎಲ್ಲ ಹಿರಿಯಂಗೆಲ್ಲ ಬಂದು ಕಕ್ಕೂಸು ಬಾತ್ರೂಮ್ ಎಲ್ಲ ಕಲಿಕಿನ ರಾಯತಂಗಂಟು ಇದು ಕಂಡದ್ದು ಮುಸ್ತಫಾ ನಕ್ಕ ಕಂಡದ್ದು ನಕ್ಕಾದ್ರೆ ಇದೈತೆ ನಾಡು ಪೈತು ಅಂಗಳೋട്ട് ಕೂಡ್ತು ಆದ್ರೆ ಅವ್ರತ ಖತೀಬು ಅವ್ರತ ಖತೀಬು ಮುഞ്ഞാനോട് വാല് ചൊല്ലല്ലേ ನಾನು ಕೂಡ ಪೈತು ಆ ಬಾತ್ರೂಮ್ ಕಕ್ಕೂಸು ನಕ್ಕ ಮನಸಾಯಪ್ಪ ನಾನು ಕಲಿಗೆೊಟ್ಟುಲ್ಲ ಹೌಲು ಕಲ್ಕೊಂಡು ಚಂದು ನಂಗೆ ಆರು ಕೂಡ ಮನಸಾಯದುಂಡ ಅದೆಲ್ಲ ಬೇಡ ಈ ಖಬರ್ರ ಮೇಲೆ ಇತರೆಲ್ಲ ಹಿಂಗಂತೆಲ್ಲ ತೈನಟ್ರು ನಂಗೆ ಬಂದು ಮುನ್ಸಿಪಾಲಿಟಿ ಕಮಾಂಡರ್ ಎಲ್ಲ ഞങ്ങളെ അപ്പുമ്മ കേട്ടനറെ അവിടെ വേറെ ആരുവല്ല ഉള്ള വേറെ പർത്തരങ്ങൾ ഞങ്ങളെ അപ്പുമ്മ കേട്ടനറെ മുനിസിപ്പാലിറ്റിയിലെ ഞങ്ങൾക്ക് ಬಂದು ഇവിടെ കട്ടിങ് ആക്കുന്നത് ഒരു നാളത്തെ ബൈയിൽ ഞങ്ങൾ ಬಂದು ഇവിടെ പണിയെടുക്കുക അതല്ലെങ്കിൽ എൻ്റെ ബൈയിൽ ഒരു നാളത്തെ നിങ്ങൾ കൊടുത്ത ഇതാക്കുപാട്ട് വെച്ചിട്ടുണ്ട് 6,000 കൂടെ ಬಂದು ഞങ്ങൾ എതിർന്നിട്ടുണ്ട് അതും വേണ്ട പൊട്ടു ഞങ്ങളെ പള്ളിയിലൂടെ ഇത്ര ഇതാമത്തുക എന്താ കൂടെ ഞങ്ങളുടെ മേസ്തിര പണിയാക്കുമ്പോൾ ഒരു ഫൗണ്ടേഷനെ മണ്ണ് നിറക്കും ഞങ്ങൾ ഇത്ര യുവಕ ಬಾಲಕಾರ ಮಕ್ಕಳು ಇಂಡത്തെ നാളെ നിങ്ങളുടെ കാശ് കൊടുത്താക്കണ്ട ഞങ്ങൾ ಬಂದು പള്ളിಗೆ ಐತಿ ಮಣ್ಣಿರೆಲ್ಲ ನೊರ್ಕರ ನಂಗೆ ഒരു ಅವಕಾಶದಾರ ನಂಗೆ എത്ര ಬೇಜಾರ ಅವ್ರು ಬಂದುണ്ട് ഞങ്ങളെ ಹೆಂಗೆ ಉಂಟು ಬಾಲಕಾರಮಾರ ಅನುಸರಿಸಿ ನೋಕೊಂಬೋದು ಎತ್ತರ ಮೇಸ್ತಿರಿಮಾರುಲ್ಲಾರು ಎತ್ತರ ಹೆಲ್ಫರ್ಮಾರುಲ್ಲಾರು നിങ്ങൾ ಪ್ರತಿ ഒരു ರಾಯ್ತು പോയರ പള്ളിരെ ಹಲ್ಲಿಗೆ പോರು നിങ്ങൾ ಆ ಪള്ളിರ ಪಣಿ ಯಾರ ಬೇರೆಂದು ಬೇಡ ನಾನು ಇದ್ರ ಮುಂದೆ ಚಂದ್ರೆ ಹಿಂದೂಂಗ ದೇವಸ್ಥಾನದ ಪಣಿಯಾಕೊಂಬತ್ತಕ್ಕೂ ಮೋಂದಿರೆ ಪಿನ 6 ಗಂಟೆ ಪಿನ ಬಂದು ಡ್ಯೂಟಿ ಬಿಟ್ಟದ್ದು ಬಂದು 10 ಗಂಟೆದೊಳಗೆ ಯಾವ ಪಣಿಯಾಗಿದೆ ದೇವಸ್ಥಾನದಾಗ ಕೂಡ ಬಸ್ എടുക്കും ഇത് ನಾನൊരു സാക്ഷിക്കാരൻ ഞാനവിടെ ഡെയിലി വേറൊരു വിഷയത്തിൽ പോയിട്ടുണ്ട് ഞങ്ങൾ അല്ലാണ്ട് മഹത്തായ പള്ളി ഇതൊക്കെ കിട്ടിയ കൂലി എത്ര ചെന്ന് ഞങ്ങൾ 6 മിനിറ്റത്തോളം ആലോചന കിട്ടി
நீங்க எல்லாரும் இனியாயிட்டு நண்ட ಈ ಪಲ್ಕದ ಮನಸ್ಸು ನಾನು ಕೂಡ ದೆಚ್ಚಂಗ ಮಾತಾಡ್ಚೊಂದಲ್ಲ ನಂಡ ಈ ವಾಯ್ಸ್ ಕೇಕ್ಕಿற ಪ್ರತಿಯೊಬ್ಬರು ಔತರಂಗೂ ನಾನು ಇದು சொல்றது காரணம் நண்ட ஒரு கர்த்தவிய வைத்திக்கிற நான் ஒரு பள்ளியில் ஒரு அಧ್ಯಕ್ಷ ஆயிசபல் மக்கள் சொல்றேன் நீங்க மக்களை பிரதியொரு தர்சனம் ஒரு வார்த்தை ஒருக்காய் உஸ்தாதரோட போய் கேட்கணும் நண்ட மூணு இந்திர படிச்சா நண்ட மூணு குர்ஆன் எங்கன ஓதுறா நண்ட மூணு பள்ளிகள்ல கரெக்ட் போன நீங்க அவங்கல பள்ளிகள் ஓத தெர்றா பள்ளிக்கு போனது ஓதகல்ல உங்களுக்கு தெர்றா சொல்றீங்க ನಾನು ಒರೇ ಇಂಡುತ್ತೋರ ನಂಗೆ ಉಸ್ತಾದರೊಟ್ಟ ಬಿದ್ದು ಕೇಟ್ರಾನು ನಂಗೆ ಉಸ್ತಾದರೊಟ್ಟ ಕೇಕ್ರಪ್ಪ ಕೊಂದು ನಂಗೆ ಪಾಠ ನಂಡೆ ಮೋನಿಗೆ ಹಿಂದೆ ಪ್ರೈಸ್ ಗಿಟ್ಟಿಲ್ಲ ನಂಡೆ ಮೋನಿಗೆ ಹಿಂದೆ ನಿಮಗೆ ಪಾಠ ಕೊಡ್ತಿಟ್ಲ ನಂಡೆ ಮೋನಿಗೆ ಹಿಂದೆ ನಿಮಗೆ ಪ್ರಸಂಗ ಕೊಡ್ತಿಟ್ಲ ನಂಡೆ ಮೋನಿಗೆ ನಿಮಗೆ ಕುರಾನ್ ಓದ್ಪಾಟಿದ್ದಿಲ್ಲ ನಾರಾಯಣ ಅವರು ಉಮ್ಮಪ್ಪ ಇಂಡು ತೋರಿಸೋದು ಭಾರಿ ಬೇಜಾರ ವಿಷಯ ನಾನೆಲ್ಲ ಆಲೋಚನೆ ನಾಳೆಗೆ ನಾ ಚುಂತಿಲ್ಲೆ ನಂಗೆ ಕುರ್ಆನ್ ಪಡಿಪಾಟ್ರೆ ನಾನು ಓದಿದಲ್ಲ ಉಸ್ತಾದ್ ಮಾರು ಓದಿದ ಕುರ್ಆನ್ ಪಡಿಪಾಟ್ರವಲ್ಲ ಇದೇ ಮಕ್ಕ ನಾಳೆ ಕಲಿಕೆ ನಾಳೆ ನೆನ್ನಿಗೆ ಚೌಟೋಡ ಮಾಸ್ಟರ್ ನಂಡೆ ಎಂದಿಗೆ ರಬ್ಬ ನೀನು ನರಕತ್ತಿಗಿಟ್ರೆ ನಂಡೆ ನೀನು ನರಕತ್ತಿಗಿಡಂಡ ನಂಡೆ படிக்கிற டைம்ல சிட்டி சென்டர் கூட்டி போய் நண்ட அப்பும்ம ரகம்பதி நரகத்திக்கிட்டே நண்ட அப்பும்ம நண்ட மைக்கால் சுத்தண்ட பெங்களூர் சுத்துபாட்டு கூட்டி போய் நண்ட அப்பும்ம நரகத்து நான் இந்த ப்ராப்ளம் அல்ல நண்ட அப்பும்ம படிப்பாட்டி நான் படிக்காத நண்ட அப்பும்ம படிப்பாட்டி இல்ல நீங்க அவங்க அங்கலக்கும் போய் திட்டற நரகத்துக்கு ನಂಗೆ ಸಾಪ ಬೈಕರು சொல்றபல ಮುಂಜಾಂಜಾವು ಕೂಡ ವಸ್ತಾದ ಹೊರದಿರು ಚಂತು ಅಲ್ಲಾಹ್ ഞങ്ങൾ എല്ലാ അബ്ബുമാരും സലാമത്ത് ആക്കട്ടെ ഇല്ല ഞങ്ങൾ അബ്ബുമ്മേ നാളെ മക്കയ്ക്ക് ನಾವು ಕಾರಣ ನಾಳೆ ಮಕ್ಕಳು ನಂಗೆ ಅದು ಆ ಇಲ್ಮರ ಇದು ಕೊಡ್ತಿಲ್ಲ ಉണ്ടെങ്കിൽ ನಂಗೆ ಎಲ್ಲರೂ ಕುಡಿಗೆ ಎಲ್ಲರೂ അങ്ങും കുടിങ്ങാറ് ഞങ്ങളും കുടിക്കും ഇന്നത്തെ മക്കളെ അവസ്ഥ നോക്കുക SLC പോയിട്ട് ಬಂದ സാധ മക്കളെ ಸೇಪೆ ಚೇಂಜ್ എത്ര ഡീസೆಂಟ್ മക്കൾ ಇದಕ್ಕೆಲ್ಲ ಕಾರಣ ಇಲ್ಮಿಲ್ಲದ ಉಸ್ತಾದ್ ಎಪ್ಪರ ಬಿನಿ ಬಿಲ್ಚೊಂಡು ನಾಲ ಖತೀಬ್ ಎಂದ್ರೆ ಬಿಲ್ಚೊಂಡು ಎಂದ್ರೆ ಚೊಲ್ರು ಖತೀಬು நீங்க 10ஆம் கிளாஸ்ல பின்ன நீங்க ஆண் மக்களும் பெண் மக்கள் நீங்க அவுத்து தெப்பாட்டண்டா ஆண் மக்களுக்கு நான் படிப்பாட்ட உஸ்தாது சொல்றேன் நான் படிப்பாட்ட 10ஆம் ஒரு கெண்ட படிச்சமையோ இல்முக்கு ஒரு லாஸ்ட் இல்ல இல்முக்கு ஒரு எண்ட் இல்ல நீங்க மக்க டிகிரி ஓலே படிக்கிறேன் நாங்க புதிய பள்ளியில் டிகிரி ஓரே அங்க குர்ஆன் படிப்பாட்ட குந்தங்க ரெடி இல்ல நாங்க எத்தனை ஒரே ಗಂಟೆ ಸುಬೈ ನಿಸ್ಕರಿಸಿದ ஒரு ಗಂಟೆ நீங்க ಬಂದீங்க ಮಯ್ಯೋ ಅದರೊಟ್ಟಿಗೆ ನಾನು ನಿങ്ങളോട് சொல்ற பெண்மக்கள் ನಾಳೆ ಬಾಲಕಾರ್ದಿಂದ PUC போமது ஏனப்பை காலேஜ் வேணும் ನಂಗೆ ಆ ಕಾಲೇಜ್ வேணும் ನಂಗೆ ಈ ಕಾಲೇಜ್ வேணும் ನಂಗೆ ಕಣಚೂರು ಆವணும் ನಂಗೆ ಕಾಲೇಜಿನ பேரு ഞങ്ങളെ മദ്രസ ഏതോ ഒരു മദ്രസയിലിട്ട് പിടിക്കുന്നത് ഞങ്ങളെ പെൺമക്കളും ചൊല്ലില്ല ഞങ്ങളെ ഉമ്മ അപ്പമാർ അതിക്ക് ഇൻട്രസ്റ്റ് ആക്കുറോ நாங்கள் எல்லாம் குடிங்க நாங்கள மக்களை சொல்லிட்டு நாங்கள் குடிங்க நான் சொல்றேன் நான் எப்போ சொல்ல ஒரு ஆள்கிட்ட நீ 5 வக்து நிஸ்கரிச்சு கரெக்ட் இமாமோடு போயிட்டு நீ போயிட்டு நின்ற சாத்துக்கு நின்ற கடை தீர்ந்தில்ல இந்த கடை தீர்றேன் நின்ற மக்களை நீ ஒட்டி கூட்டி போடும் நின்ற மக்களை பள்ளி போட்டு ஸ்டடி ஆக்கணும் நீ நின்ற பள்ளிக்கு மக்கள் ஒட்டி கூட்டி போடும் சொல்லிட்டு இது ஆறும் நாங்கள் மனசிலாக்கல நாங்கள் எந்திரமா நான் சொல்றேன் நாங்கள் குடிங்க போவோம் நானும் சேரித்து குடிங்க போவோம் நாங்கள் மக்களுக்கு இல்மு கொடுக்கிறோம் மக்களுக்கு இல்மு கொடுக்குற மக்களோட ಸ್ಕೂಲ್ ದರ್ಸಲ್ ಫೈಲ್ ಹಾಕಿರೋದು ನಿಂಗೆ ಕೇಳ್ಕಂಡ ಮಕ್ಕಳ ಫೈಲ್ ಹಾಕಿರೋದು ಮಕ್ಕಳ ನೆಕ್ಸ್ಟ್ಗೆ ಪಾಸ್ ಆಗೋಯ್ತು ಮಕ್ಕಳ ವರ್ಕ್ ನಂಗೆ ಫೈಲ್ ಹಾಕಿಲ್ಲ ಮಕ್ಕ ಪಿನ್ನ ಲಾಸ್ಟ್ 10ಆം ಕ್ಲಾಸ್ ತೋರು ಮಕ್ಕಳಿಗೆ ಕುರ್ಆನ್ ಓದ ತೀರಾತ ಮಕ್ಕ ನಂಗೆ ಉಲ್ಲಾಲತ್ತೆ ಬಿಡ್ರು ಈ ಮೊಹಲ್ಲത്തിൽ എത്ര ആളുള്ളാർ നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട പരിശുദ്ധ ഖുർആൻ ഓത தெரியாத നാല് മക്കൾ എത്ര ആളുള്ളാർ அதுக்கு அவட ஃபைல் ஆக்குற குர்ஆன் ஸ்டடி ஆயிட்டு போகணும் அதுக்கும் கலாட்டு அதுக்கும் இதெல்லாம் இது பண்ண கேட்பேன் അതുകൊണ്ട് തന്നെ എല്ലാ പരിശുദ്ധ ചങ്ങായിമാരോട് ഞാൻ ചൊല്ലുന്നത് ആയത്തങ്ങളോട് ചൊല്ലുന്നത് ഹിരിയങ്ങളെ കിരിയങ്ങളോട് ഞാൻ ഉമ്മ പെങ്ങന്മാരോട് ചൊല്ലുന്നത് മക്കൾക്ക് ഇൽമ കൊടുക്കരു 10ആം ക്ലാസ് ആയ സത് മക്കളെ ಬಂದಾಕಂಡ 10ಆം ಕ್ಲಾಸ್ കഴിഞ്ഞതായ പിന്നെ സുബൈ നിസ്കാരದ ಮಕ್ಕಳ ಒಂತೋರು ஒரு ಗಂಟೆ ಕಟ್ತೋರು ಆಣಿಂಗೆ ಪಡಿಪಾಟ್ಟಾರೆ ಪೆಣ್ಣಿಂಗೆ പെൺമക്കളെ ಪಡಿಪಾಟ್ಟಾರೆ നിങ്ങൾ 10 മക്കളെ നമുക്ക് ഈ നാലക്കല്ലി തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കേൾക്കുന്ന എല്ലാ ഉമ്മമാരും നിങ്ങളെ മക്ക കോളേജിൽ പോകുന്ന മക്ക SLC കഴിഞ്ഞ മക്ക PUC പോകുന്ന മക്കളെ നിങ്ങൾ ഇവിടെ ഡയറക്റ്റ് ദർശനം കടത്തോರು ನಾ പെണ്ണു മക്കളെ ടീച്ചർമാരാക്കി ഇവിടെ പടിപാട്ടെ അല്ലാഹു എല്ലാവർക്കും നാളെ മക്കളെ കടത്തുകൊണ്ട് തൗഫീഖ് തരട്ടെ ആൺ മക്കളോ പെൺ മക്കളോ ദർസ് പഠിപ്പാട്ടോ ഇൽമ പഠിപ്പാട്ടിன മക്കൾക്ക് എല്ലാ അങ്ങനെ ഒരു ആ ഒരു റെസ്പെക്റ്റും ആ ഒരു അങ്ങനെ സ്റ്റാൻഡേർഡും എല്ലാം അതിൽ കാണില്ല ഇപ്പൊ ഞങ്ങൾക്ക് ഉസ്താദ്മാരെ മേൽ കാണില്ല ഇപ്പൊ ഞങ്ങൾ ഖത്തീബ് ഉസ്താദ് മുണ്ട എത്ര ജോറുമുണ്ട് വാളു ചൊല്ലാൻ മാത്രം ജോറുമുണ്ട് ബാക്കിയെല്ലാം മുണ്ട മൊത്തം കേണമുണ്ട് ഒരു നല്ല അതുപോലെ ഇതുമുണ്ട് കാരണം ഞങ്ങൾ പഠിച്ച പഠിപ്പ് അങ്ങനെ ഉണ്ട് ഞങ്ങൾ ബടാബടാണ്ടാക്കി ബായിൽ പൽക്കവരില്ല ഉസ്താദ്മാർ അതേ പൽക്കവരാ കാരണം ഞങ്ങൾ ഇൽമ പഠിച്ച സഭ ഞങ്ങൾ ഇതിനെ എടുത്തുകൊണ്ട് മണ്ടാറ് ഞങ്ങളോട്ട് ഇന്ദു അള്ളാഹു എല്ലാവർക്കും നക്കും സേരിത്ത് അള്ളാഹു നല്ല ബുദ്ധി തട്ട് നാളെ മക്കളെ ഇൽമ പഠിപ്പാട്ടൊക്കെ ആ ഇൽമ പോലെ മക്കൾ നടക്കും അള്ളാഹു തല എത്തുപാത്തി
ನಾನು ಬಾರಿ ಬೇಜಾರು ಆರು ಬೇಜಾರಾಕಂಡು ನೀಲ ಟೈಮ್ ವೇಸ್ಟ್ ಹಾಕೊಂಡು ತಂಗಲೆಲ್ಲ ದೆಪ್ಪಾಡಿದ್ರು ಟೈಮ್ ವೇಸ್ಟ್ ಹಾಕೊಂಡು ನಾ ಮುಂಡಿರಲ್ಲ ಇತ್ತರ ಮುಂಡೋನುಂಡು ನಾನು ಇದು ಫಸ್ಟ್ ರಂಡ್ ನಿರ್ಚಿದೆ ನಾನು ಅಪ್ಪ ಅತ್ತರ ಮುಂಡಕ್ಕೆ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದದಾಯ ನಂಗೆ ದುವಾ ಚಂದನ್ನು ನಾಳೆ ರಾತ್ರಿ ನೇತೃತ್ವ ವಹಿಸಿರ್ಕರು ಇನ್ಶಾ ಅಲ್ಲ ಅವರ ಚೆರಿಯ ಮುಂದೆ ಉದ್ಘಾಟನೆ തങ്ങമേ ആക്കുന്നു ചൊല്ലില്ലാര റിക്വസ്റ്റ് സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾക്ക് അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ ദീനിയായ എന്ത് വിഷയത്തിലും മുന്നോട്ട് പോകണം മുന്നോട്ട് ആൾമാർക്ക് ചൊന്തു കൊടുക്കും അല്ലാഹു തആല തൗഫീഖ് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ് ഏൽക്കുന്ന ഞങ്ങളെ ജമാഅത്തിന്റെ പർവൈത്ത് റായത്തെ പർവൈത്ത് ನಾನು ಹಾರ್ದಿಕವಾಗಿ ಸ್ವಾಗತ അതുപോലെ നാളെ ഖത്തീബ് ഉസ്താദ് മാഷാ അല്ലാഹ് 10 നാളും നാളെ ഈ കാര്യക്രമത്തിൽ നല്ല നമുക്ക് സപ്പോർട്ട് ആക്കിയത് എല്ലാ വിധത്തിലും സപ്പോർട്ട് ആക്കിയത് എന്തോ ഒരു കണ്ടസ്റ്റ് ഇല്ല എന്ത് മുസ്തഫാക്ക് അങ്ങനെ ആക്കി എന്തൊക്കെ മുസ്തഫാക്ക് ഇങ്ങനെ ആക്കിയും കൂടെ കേൾക്കില്ല അപ്പോൾ ഏതായിട്ട് ഞങ്ങൾ ആക്കിയതിന് നല്ല കാര്യത്തിൽ എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ അയൽക്കും ഞങ്ങളെ ജമാഅത്തിന്റെ പർവൈത്ത് റായത്തെ ನಾನು ಸ್ವಾಗತ അതുപോലെ നാളെ മാജി അധ്യക്ഷರು കർണാടകത്തെ കോൺഗ്രസിലെ മുഖണ്ഡ എൻ്റെ ആത്മീയ ചങ്ങായ ഫാറൂഖുല്ലാൽ വേദിക്കലുണ്ട് അയൽക്കുന്നാണ് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ അയൽക്കുന്നാണ് ജമാഅത്തുൽ പവിത്രായത്തോട് സ്വാഗതാക്കര അതുപോലെ ഞങ്ങൾ SYS അധ്യക്ഷരായ KS മൈദീൻ അയൽ കൂടെ വേദിക്കലുണ്ട് അയൽക്കുന്നാണ് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ അയൽക്കുന്നാണ് ഞങ്ങൾ ജമാഅത്തുൽ രാജ്യ സ്വാഗതാക്കര അതിനൊട്ടിಗೆ ഞങ്ങളെ CK മുഹമ്മദ് ചന്ദ് കേരളത്തെ കാസർഗോഡ് ആളുണ്ട് അതിലെ ഞങ്ങൾ എൻ്റെ ബിൽ കാരണം എന്തിനാണ് കേൾക്കാറ് ഞങ്ങളവിടെ ഒരു ഇന്റർലാക്ക് പള്ളിയുടെ ചുറ്റുമുത്തിയുടെ കുറിച്ച് ഞങ്ങൾ ചെമ്മ വർഷത്തിലൂടെ ഒരു നിയത്താക്കി ഞങ്ങൾ എപ്പോൾ മാതിരി റെഡിയാക്കിയതല്ല സൈഡെല്ലാം കല്ല് കെട്ടിയത് ചെമ്മ വർഷത്തിൽ വെച്ചത് 3 വർഷം ഇതെല്ലാം ആക്കി വെച്ചത് 3 വർഷം ಯಾರಾವು അപ്പോൾ ഞങ്ങൾക്ക് അത് മുനിസിപ്പാലിറ്റി ഫണ്ട് കിട്ടുമെന്ന് ചെന്നു ഞങ്ങൾ ഭാരി ഒത്താക്കിയത് നമുക്ക് ഞങ്ങൾക്ക് ഒരു ഫണ്ട് കൂടെ പാസ് ചെയ്തു ജനറലാക്കും 30,000 ഇത്രയല്ലേ ആണ് ಜನಲಾಕು 30,000 ರೂಪಾಯಿ ಫಂಡ್ ಪಾಸ್ ಆಯಪ್ಪ ಊರಿಗೆ ಬಂತಾಯಲೆ ಚಂತ ನಕ್ಕಿನ ಪಲ್ಲಿಲಿ ಪಡ್ಲಿ ನಂಗೆ ಬಿಟ್ಟು ನಾನೇ ಅದಕ್ಕೆ ಸಪೋರ್ಟ್ ಆಗಿದ್ದು ನಾಳೆ ಕೌನ್ಸಿಲರ್ ಯೂಟಿಕ್ ಅದರೆಲ್ಲ ಸಪೋರ್ಟ್ ಆಗಿದ್ದು ಅಪ್ಪ ಅದು ಬೇಕು ಬಂದಪ್ಪ ನಾ ಚಂದ ನೀಗ ಎತ್ತರ ಇದೆಲ್ಲ ಫುಲ್ ಅವ್ರ ಕೇಟ ಫುಲ್ ಆವಿಲ್ಲ ಇತ್ತರ ಅವ್ರ ಜೊತೆ ಕಾಟಿಯಾರ ನಂಗೆ ಅತ್ತರ ನೀಡಂಡ ಚಂದ ഞങ്ങൾ ഇത്തര ജാഗ ഉണ്ടോ ഇത്തര ജാഗಕ್ಕೆ നിങ്ങൾ എത്ര ಅವರು ಅದರ ಹಾಕಿದರು ಇನ್ಶಾ ಅಲ್ಲಾಹ್ നിങ്ങൾ യൂಟಿಕ್ ആദരട്ടോ മുനിസിപ്പാലിറ്റി ചಂದ നിങ്ങളെ ബാക്കി പണ്ടാക്കി തന്റെ ചുദ്ധ മൊത്തം CK എങ്ങനെയായിരിക്കും ആക്കോ കേൾക്കില്ല ഒരു തിങ്കൾ നക്കുവയൽക്ക് ഒരു ചെറിയ ഗലാട്ട ചർച്ചല്ല ആയെങ്കും അയാൾ ആക്കോ കേൾക്കില്ല ഇല്ല മുസ്തഫാക്ക പണ്ട് കുറെ ബാക്കിയുണ്ടോ കിട്ടരുത് നക്ക് ആറ് ധൈര്യമയ്യാവില്ല ನಾನು ಹಾಕಿಲ್ಲ ಲಾಸ್ಟ್ ಕೈಲಿ ಬಿಚ್ಚೆ ಬಂದು ನಾನೆಲ್ಲ ಇಂಜಿನಿಯರ್ ಎಲ್ಲ ಕೂಟಿ ನೋಕೊಂಡು ಸಾಧಾರಣ 4 ಲಕ್ಷ 5 ಲಕ್ಷ ರೂಪಾಯಿ ಮುಟ್ಟ ಅವರದು പണി നിരന്തരമായി പുതിയവല്ല ബർക്കത്ത് കൊണ്ട് കണ്ട് അയാളതിക്ക് വഹിച്ചിട്ട് ഞാൻ ആക്കര മാത്രം പണ്ട് നിങ്ങൾ എടുത്താറു ഇൻഷാ അല്ലാഹ് ನಾನು നിങ്ങൾ അതിന് പെരോലെ പണ്ട് നിങ്ങൾ എടുത്തರೋ ചൊന്നിട്ടു ಭರವಸೆ ಕೊಡ್ತೇಕೈತೆ ಅಯ್ಯಲ್ಲಿ ഞങ്ങൾ ಆ പുതിയപള്ളിയുടെ ಮೇಲೆ വിശ്വാസത്തിലായ അത്ര പണി ഞങ്ങൾക്ക് ആക്കിയത് നിങ്ങൾക്ക് കാണും ആ പുതിയപള്ളി ഇപ്പം പെണ്ണുങ്ങളെ തെച്ച ഇന്റർലോക്ക് ಎಲ್ಲ ದೈತಿಕ್ರಿ ಆದರೆ ಇങ്ങനെ ಪಲ್ಲಿನ ಚುತ್ತು ಬಂದು ഞങ്ങളുടെ ಪಲ್ಲಿನ ಗೇಟು ದೊಡ್ಡದಾಕಬೇಕು ഇത്തരെല്ലാം ആക്കിയ കാരണത്തെ നല്ലൊരു മജ്ലിസിനെല്ലാം ദുആവും കിട്ടണോ ഉസ്താദ് തങ്ങളെ ചൊന്തു അതിലൊട്ടിക്ക് ഒരു ചെറിയൊരു കാണിക്കയൽക്ക് കൊടുക്കണം ചെന്തയിലെ ബിൽപാട്ട് മാഷാഅല്ലാഹ് അയലും വന്നരെ അയൽക്കും അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം അയൽക്കും നാളെ ജമാഅത്തിന്റെ പർവൈത്തും റായത്തെ പർവൈത്തും സ്വാഗതാക്കരെ അതുപോലെ ഞങ്ങളെ സദർ ഉസ്താദ് ഖത്തീബ് ഉസ്താദ് ഞങ്ങളെ അമീൻ ഉസ്താദ് അഷ്റഫ് സക്കാഫി ഉസ്താദ് ഉസ്മാൻ ഉസ്താദ് സാജി ഉസ്താദ് ഞങ്ങളെ ഉപാധ്യക്ഷർ അദ്ദാമക്ക അതുപോലെ സെക്രട്ടറി സാബ് റഹ്മാൻ ജോയിന്റ് സെക്രട്ടറി മൊയ്തീൻ അതുപോലെ മോനാക്ക മാജി ഞങ്ങളെ മാജിയുടെ പുതിയ വലിയ എല്ലാം പണ്ടായാലും ഇപ്പൊ ദർഗത്തെ മാജി മെമ്പേഴ്സ് എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ നമുക്ക് ഞങ്ങളെ ജമാഅത്തുൽ പർവൈത്ത് റായത്ത് പർവൈത്ത് സ്വാഗതാക്കർ അതുപോലെ ഇവിടുത്തെ എല്ലാ നന്റെ ಹಿರಿಯ ಕಿರಿಯ ಆಲ್ಮಾರ್ಕು ಇನ್ನೊರ್ಗೆ ನಾ ಚೊಲ್ರೆ ನಾನು ಪೆಂಗಮಾರು ಉಮ್ಮ ಪೆಂಗಮಾರು ಎಲ್ಲರೂ ಚೊಲ್ಲ ನಂಡರ್ಲಿ ಇಂದು ಪಲ್ಕರ್ಲಿ ನಿಂಗೆ ಈ 14 ಪಲ್ಕವರ್ನಲ್ಲಿ ಬೇಜಾರಿದ್ದು ಎಲ್ಲರೂ ನಕ್ಕೆ ಮಾಫಾಕರು പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും നാളെ ജമാഅത്തുൽ പർവൈത്ത് റായത്ത് പർവൈത്ത് ನಾನು ಹಾರ್ದಿಕವಾಗಿ ಸ್ವಾಗತ ಆಗಿದೆ ಇನ್ಶಾ ಅಲ್ಲಾಹ್ ನಾ ಚಂದದ ಓರ್ಮೆಗೆ ಬಿಚ್ಚಿದೆ ನಾಳೆ ಮೊಹಲ್ಲತಂಗೆ ಎಲ್ಲರೂ ಈ ಪಲ್ಲಿ ഞങ്ങളുടെ ಕೇವಲ 10 ಕಮಿಟಿ ಮಾಡಿದ್ದು ಮಾತ್ರ ಅಲ್ಲ ಚಂದ നിങ്ങൾ ಎಲ್ಲರ ತರಲ್ಲಿ ನಿಂತೆ ಎಲ್ಲರೂ ಇದಕ್ಕೆ ಸಹಕಾರ ಹಾಕணும் ಚಂದ ಪಲ್ಕದ ನಿಪಾಟನ ವಾಖ ದವಾನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು.